നമസ്കാരം. മീഡിയ വിഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. കേരള ജൈവ കർഷക സമിതി കൊയിലാണ്ടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇലക്കറി മേള വാലിയക്കോട് സംഘടിപ്പിച്ചു. ജൈവ കർഷക സമിതി ജില്ലാ സെക്രട്ടറി രവീന്ദ്രൻ പി ഉദ്ഘാടനം ചെയ്തു. കേരള ജൈവ കർഷക സമിതി കൊയിലാണ്ടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാലിയക്കോട് തട്ടാറത്ത് ദാമോദരൻ മാസ്റ്ററുടെ വീട്ടിൽ വെച്ച് ഇലക്കറിമേള സംഘടിപ്പിച്ചു. നാട്ടിലെ വിവിധ ഇനം ഔഷധ ഗുണങ്ങളുള്ള ഇലകളും ചെടികളും പ്രദർശിപ്പിക്കുന്നതിനോടൊപ്പം ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ദാമോദരൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംഘാടന ജില്ലാ കമ്മിറ്റി അംഗം കുഞ്ഞിരായൻകുട്ടി ചേലിയ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജൈവ കർഷക സമിതി ജില്ലാ സെക്രട്ടറി രവീന്ദ്രൻ പി ഇലക്കറിമേള ഉദ്ഘാടനം ചെയ്തു. അബൂബക്കർ ഹാജി, നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി കൊട്ടാരക്കൽ, രമ്യ അമ്പാളി, ഗോവിന്ദൻ കെ എം, ഗംഗാധരൻ കെ എം, ഡോക്ടർ പത്മനാഭൻ ഊരാളുങ്കൽ, സുരേഷ് ടി, സി കെ സജിത്ത്, ഡോക്ടർ ശ്രീധരൻ തുടങ്ങിയവർ സംസാരിച്ചു. ജൈവ വിഭവങ്ങൾ കൊണ്ടുള്ള ഭക്ഷണവും സംഘാടകർ ഒരുക്കിയിരുന്നു. Go vote. Go vote. Go vote. ഇതിലൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുൻകോപികൾക്ക് സ്ഥിരമായിട്ട് കഴിച്ചാൽ വളരെ ആശ്വാസം. ഭാര്യയും ഭർത്താക്കൊക്കെ അനങ്ങിയാൽ തെറ്റി വെക്കുന്ന അവർക്ക് ഏറ്റവും നല്ലതാണ്. ഇതൊരു പ്രത്യേകതയുള്ള ചീര. ഇത് അരുണോദയം ചീര എന്നതിന് പറയും. അരുണോദയം ചീര ഇളയല ഉപ്പേരി വെക്കാം. വളരെ വിശേഷമാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ചോറിന് സാമ്പാർ ചീര എല്ലാ പറമ്പിലും ഇത് എറിഞ്ഞാലും മതി. ഇത് എറിഞ്ഞാലും ഉണ്ടാവും. കോവക്കര നല്ല രുചിയുള്ള ഉപ്പേരിയ. മാൽബറി ഇതിനൊക്കെ ഇളയ ഇല എടുക്കണേ. മാൽബറി സാധാരണ മാൽബറി. ഇതിന്റെ ഇല ഉപ്പേരി വെക്കാം. ഒറിജിനൽ പൊന്നാങ്കണ്ണി ഇതാണ്. വീഡിയോയിൽ കാണുന്ന പൊന്നാങ്കണ്ണി സത്യത്തിൽ പൊന്നാങ്കണ്ണി അല്ല. ഇത് ചെറുചീരാണ്. ഏറ്റവും നല്ലൊരു സാധനമാണ്. ഇതിന്റെ ഇല പറിച്ച് ചവച്ചിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ ഇറക്കുക, അല്ലെങ്കിൽ തുപ്പുക. ഇതിന്റെ പേര് ഇളയ ഇല നല്ലൊരു ഉപ്പേരിയാണ്. ശരീരത്തിന് നീരൊഴിഞ്ഞു പോകാൻ വളരെ നല്ലതാണ്. ഇതിന്റെ ഇളയ ഇല ഈ കാണുന്ന തിരുളല വളരെ രുചികരമായ ഒരു ഉപ്പേരിയ. ഇതിന് സംസ്കൃതത്തിനൊക്കെ വേറെ പേരുണ്ട്. മുഞ്ഞ, മോര് കാച്ച. വാസന നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് ഇത് ദിവസം ഒരു നന്നാലില പറിച്ച് തിരുമ്പിയിട്ട് ഇങ്ങനെ വാസനിച്ചാൽ 2-3 നേരം വാസനിച്ചാൽ വാസന തിരിച്ചു കിട്ടുമെന്ന് പറയുന്നു. ന്യൂസ് ബ്യൂറോ, മീഡിയ വിഷൻ, പേരാമ്പ്ര.